ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് 75. നമ്മൾ കെമിസ്ട്രിയിലാണ് കടന്നിരിക്കുന്നത്. വേദങ്ങളിൽ എന്തെല്ലാം ഉള്ളതെന്നുള്ള നോക്കുന്ന നിലയിൽ ഇപ്പോൾ നമ്മൾ കെമിസ്ട്രിയിലാണ് കടന്നിരിക്കുന്നത്. അപ്പോൾ കെമിസ്ട്രിയിൽ കടക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഈശ്വരനെ മനസ്സിലാക്കാൻ, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ബ്രഹ്മത്തെ മനസ്സിലാക്കുന്ന അതിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഈ കെമിസ്ട്രിയിലൂടെ മാത്രമേ ഈശ്വരനിലെ ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ, പ്രപഞ്ചം ഏതിൽ നിന്നുള്ളതാണ് ഉണ്ടായത്, അതാണ് ഈശ്വരൻ ബ്രഹ്മം, അതെന്തിനുണ്ടായി എന്നുള്ളതെല്ലാം അവിടെയാണ് കണ്ടെത്തുന്നത്. ഈ പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത് എങ്ങനെയാണ് ഓരോന്നും ഉണ്ടായത്, ഈ വസ്തുക്കൾ എന്താണ്, അത് തന്മാത്രകളാണ്, തന്മാത്ര എന്തിനെ കൊണ്ടുണ്ടാക്കി, ആറ്റങ്ങൾ കൊണ്ടുണ്ടാക്കി എന്ന് മനസ്സിലാക്കി, ആറ്റങ്ങൾ എന്തുകൊണ്ടാണ്, അപ്പോൾ അകത്തേക്ക് പോവുകയാണ് കെമിസ്ട്രിയിൽ. ആറ്റം ഇതിനെ കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഫണ്ടമെൻ്റൽ പാർട്ടിക്കൽസ്, ഇലക്ട്രോൺ പ്രോട്ടോൺ മുതലായ കണങ്ങളാണെന്ന് തോന്നി, പിന്നെ അവർക്ക് തോന്നി ഇത് പിന്നെ എന്താണ്, പിന്നെ അതിൻ്റെ അകത്ത് ഊർജ്ജമുണ്ട് എന്ന് മനസ്സിലാക്കി, ഊർജ്ജമാണ് ദ്രവ്യവുമാകാം, ഇലക്ട്രോണും പ്രോട്ടോണും അല്ലാകാം, അതുകൊണ്ട് നശിച്ചു കഴിഞ്ഞാൽ ഊർജ്ജവുമായി മാറാം. പിന്നെ ഈ കണങ്ങൾ ഇതിൽ നിന്നാണ് വേറെ വേറെ വല്ലാരത്തിൽ ഉണ്ടാവുക എന്നെല്ലാം നോക്കിയിട്ടാണ് പൊട്ടിച്ചു നോക്കാൻ വേണ്ടി ഈ നടക്കൊരു പരീക്ഷണം നടത്തി നോക്കി, കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊരു ദേവഗണം, ദൈവം എന്ന പേര് വരത്തക്കണം, ദൈവത്തിൻ്റെ കണം എന്ന നിലയിൽ പേരും കൊടുത്തു ചിലവർ. പിന്നെ അവരെത്തി ക്വാണ്ടം മെക്കാനിക്സിലെത്തി. ക്വാണ്ടം മെക്കാനിക്സിലെത്തിയപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറം കടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ എത്തുമ്പോൾ എല്ലാ സയൻസുകളും മാറിപ്പോകും. അപ്പോൾ ഇത് പോയിലോ പോയത് ഇതിലൂട്ടിയാണ്, കെമിസ്ട്രിയിലൂട്ടിയാണ് പോയിരിക്കുന്നത്. ഓരോ വസ്തു എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് ആറ്റങ്ങളിലേക്ക് കടന്ന് അതിൽ നിന്ന് കണങ്ങളിലേക്ക് പോയി അങ്ങനെ പോയിട്ടാണ് ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് ആ വസ്തുവെ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഈശ്വരൻ, അത് തന്നെയാണ് ബ്രഹ്മം. പക്ഷേ ശാസ്ത്രലോകം അവിടെ എത്തിയിട്ടില്ല. നമ്മൾ വേദങ്ങൾ പറയുന്ന അനുസരിച്ച് ശാസ്ത്രലോകത്തിനും പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ കെമിസ്ട്രി പഠിക്കുക എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം നമ്മളൊന്നും കെമിസ്ട്രിയിലെ എല്ലാവരും ഒന്നും പഠിച്ചവരായിരിക്കില്ല. പക്ഷേ ഇവിടെ വേദങ്ങൾ തുടക്കം മുതൽ തന്നെ പറഞ്ഞു തരാൻ പോവുകയാണ്, ചെറിയ ലളിതമായ രീതിയിൽ. ഇപ്പം നമ്മളൊരു ബി എസ് സി എം എസ് സി കെമിസ്ട്രി വരെ പഠിച്ചവർ എന്തെല്ലാമാണോ ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് പഠിച്ചത് അതെല്ലാം പറഞ്ഞുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. അപ്പം സയൻസ് പഠിക്കാനുള്ള, കെമിസ്ട്രി പഠിക്കാനുള്ള, പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള, ഈശ്വരനെ മനസ്സിലാക്കാനുള്ള ഒരു വിഷയമാണ് കെമിസ്ട്രി. കെമിസ്ട്രിയിലൂടെ വേണം നമ്മൾ, അതുകൊണ്ടാണ് എന്ത് വിഷയം എഞ്ചിനീയറിംഗ് എല്ലാം പഠിക്കുമ്പോൾ കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം പഠിക്കാതെ മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് കെമിസ്ട്രി ഫിസിക്സ് മാത്സ് അടക്കം വേണം, പിന്നെ വേവ് ഫോമിലേക്കാണ് പോവുക. അപ്പം മാത്സ് അടക്കം വേണം. പക്ഷെ അതൊന്നും ഇല്ലാതെ നമ്മൾ സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ തന്നെ അതേസമയം അതേ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കോളേജിൽ നിന്നെല്ലാം പഠിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പം നമ്മൾ കെമിസ്ട്രി എല്ലാം പഠിക്കാൻ പോവുകയാണ് വേദത്തിലൂടെ. പക്ഷെ വേദത്തിൽ നമ്മൾ പഠിച്ച കെമിസ്ട്രി, പഠിക്കേണ്ടതായ കെമിസ്ട്രിയിലൂടെയാണ് വേദത്തിലൂടെ കടന്നിട്ട് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് കടക്കേണ്ടത്. ഇവിടെയും അതെല്ലാം തന്നെയാണ് പറയാൻ പോകുന്നത്. നമുക്കുള്ള ചില നിർദ്ദേശങ്ങളാണ്, ഇങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തെ വസ്തുവിൻ്റെ ജലത്തെ മനസ്സിലാക്കി. പിന്നെ നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോവുകയാണ് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട. അത് ഈ സൂക്തം എന്താണ് പറയുന്നതെന്ന് നോക്കാം. യജുർവേദം അധ്യായം 19 മന്ത്രം 29. ഋഷി ഹൈമവർച്ചി ദേവത ഇട ചന്ദ അനുഷ്ടുപ്പ് സ്വര ഗാന്ധാര ഇടാഭിർഭക്ഷാനാപ്നോതി സൂക്തഭാഗേന ആശിഷ ശമ്യുന പത്നി സംജാൻ സമിഷ്ഠ യജുഷാ സംസ്ഥാം. വിവേകിക്ക് വിദ്യ ലഭിക്കുന്നത് ഈ ഭൂമിയിൽ നിന്നാണ്. വിദ്യ നിറഞ്ഞ വാക്കുകളാൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്നു. സമാധാനത്തിൽ നിന്നാണ് ദമ്പതികൾ പ്രചോദനം സ്വീകരിക്കുന്നത്.
ഈ വേദത്താൽ കർമ്മകാണ്ഡ ഫലങ്ങൾ ഉൾക്കൊള്ളുവാനും ആകുന്നു. ഇവിടെ പറയുന്നത് ജ്ഞാനികൾക്ക് വിദ്യ ലഭിക്കുന്നത് ഭൂമിയിൽ നിന്നാണ്. ഇവിടെയാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ജ്ഞാനികളായ അതാ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിദ്യ ലഭിക്കുക എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്നാണ്. ഭൂമിക്ക് ഈ പ്രപഞ്ചം ഉണ്ടായതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പുതുതായിട്ടൊന്നും കണ്ടെത്തുന്നതല്ല, മനസ്സിലാക്കുന്നതാണ്. ഞാനാ പ്രപഞ്ചത്തിലുള്ള രഹസ്യങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ആപ്പിള് ഭൂമിയിലേക്ക് വീഴുന്നാണ്ടപ്പോൾ ആകർഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെ ആകർഷണമുണ്ട്. നമ്മൾ ആകർഷണത്തെ മനസ്സിലാക്കിയ മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ പുതുതായിട്ട് നമ്മൾ അവിടെ ആകർഷണം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ പ്രപഞ്ചം ഉണ്ടാക്കിയിട്ട ശാസ്ത്ര തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു, മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതിന് ആ ശാസ്ത്ര തത്വം ഉപയോഗിച്ച് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു. നമുക്ക് എന്തൊക്കെ സയൻസ് അറിയാൻ അതിനനുസരിച്ച് ചെയ്യാനോ? നമുക്കിപ്പം ബലൂണില് ഹൈട്രജൻ ഉണ്ടാക്കിയിട്ട് വിറ്റ് കഴിഞ്ഞാൽ മുകളിൽ പോകുമെന്ന് പറയുമ്പോൾ നമ്മൾ ഹൈട്രജൻ എങ്ങനെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കും. അല്ല, അതെല്ലാം രാസപ്രവർത്തനങ്ങളാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതുമാതിരി ഉണ്ടാക്കിയിട്ട് അങ്ങ് വിടും. അതുപോലെ പ്രപഞ്ച രഹസ്യം മുഴുവൻ, ആറ്റങ്ങളുടെ തത്വം മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് മനുഷ്യനെ തന്നെ ഉണ്ടാക്കിയിടാം. അതൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം മനുഷ്യൻ്റെ തത്വങ്ങളെല്ലാം മനസ്സിലാക്കിയാണ്, മനുഷ്യനെ എന്തിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുമാതിരി ഉണ്ടാക്കിയാൽ മതി. എല്ലാ ജ്ഞാനവും നടക്കുന്നത് ഭൂമിയിൽ നിന്നാണ്. വിദ്യ നിറഞ്ഞ വാക്കുകളാൽ ആഗ്രഹങ്ങൾ സഫലമാകുന്നു. വിദ്യ നിറഞ്ഞ വാക്കുകൾ, അതായത് നമ്മൾ സംസാരിക്കുന്നത് സയൻസിലൂടെയുള്ള വാക്കുകളാണെങ്കിൽ, വായിക്കുന്നതെന്ന് പറയുന്നതല്ല, സയൻസിലൂടെയുള്ള വാക്കുകളാണെങ്കിൽ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ സഫലീകരിക്കാം. അതായത് സയൻസ് പഠിക്കണം. സയൻസ് പഠിച്ചിട്ട് അതിലുള്ള കാര്യങ്ങൾ, തത്വങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്തും ചെയ്യാം. നമുക്ക് റോക്കറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു സയൻസ് തത്വമുണ്ട്. വാതകം കത്തിച്ചിട്ട് താഴത്തോട്ടേക്ക് വിടുമ്പോൾ താഴത്തോട്ടേക്ക് വലിക്കുകയാണ്, മുകളിലോട്ടേക്ക് തള്ളുന്ന ഒരു ഫോഴ്സ് ഉണ്ട്. അപ്പോൾ വായുവിനെ താഴത്തോട്ടേക്ക് വിട്ട് കഴിഞ്ഞാൽ റോക്കറ്റ് എന്തായാലും മുകളിലേക്ക് വിടും, പോകും. അപ്പോൾ അതിലോട്ടെ കയറിയിട്ട് നമുക്ക് അവിടെ പോകാം, ചന്ദ്രനിൽ പോകാം, എവിടെയും പോവാം ആ തത്വം ഉപയോഗിച്ചിട്ട്. ഇപ്പം പ്രപഞ്ചത്തിലെ, അതായത് എവറി ആക്ഷൻ തേറി ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നെല്ലാം പറയുന്ന മാതിരിയുടെ തത്വങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് റോക്കറ്റ് ഉണ്ടാക്കി വിടുന്നത്. ആ തത്വം മനസ്സിലാക്കിയിട്ടാണ്. അപ്പം വിദ്യ നിറഞ്ഞ വാക്കുകൾ, അതായത് സയൻസ് തത്വങ്ങൾ പറയുന്നത് ശാസ്ത്രീയമായി പറയുന്ന ആൾക്കാർ ശാസ്ത്രീയമായി പറയുന്ന വാക്കുകളാണെങ്കിൽ ആ ശാസ്ത്രം മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാം. ഇതെല്ലാം വേദമാണ് പറയുന്നത്. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന വേദവരികൾക്കൊന്നും അർത്ഥമില്ലാതാണ്. പക്ഷെ ഇതെല്ലാം മനസ്സിലാക്കണ്ടെങ്കിൽ സയൻസ് അറിഞ്ഞിരിക്കണം. സമാധാനത്തിൽ നിന്നാണ് ദമ്പതികൾക്ക് പ്രചോദനം സ്വീകരിക്കുന്നത്. അപ്പോൾ എന്തിനും പ്രചോദനം കിട്ടണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവണം. അല്ല, തമ്മിൽ തല്ലുന്ന ദമ്പതികളാണെങ്കിൽ അവിടെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. തമ്മിൽ തല്ലുന്ന ആശയക്കുഴപ്പങ്ങളുള്ള ദമ്പതികളാണെങ്കിൽ അവിടെ ഒരു കാര്യവും നടക്കില്ല. അല്ല, അത് സമാധാനമായിട്ട് എല്ലാവരും മനസ്സിലാക്കി, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രചോദനങ്ങൾ ഉണ്ടാവും. അതുപോലെ നമ്മളും അതുപോലെ ആണെന്ന് പറയുകയാണ്. അതുപോലെ വേദത്തിലുള്ള ഒരാളുടെ വേദത്തിലുള്ള വാക്കുകൾ സമാധാനപരമായിട്ട് ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് എന്ത് ചെയ്യാം? കർമ്മകാണ്ഡ ഫലങ്ങൾ അനുഭവയോഗ്യമാക്കാം. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന ശാസ്ത്രത്വങ്ങൾ, അല്ലെങ്കിൽ കെമിസ്ട്രിയിലോ എൻജിനീയറിംഗ് പുസ്തകങ്ങളിലോ മെഡിക്കൽ പുസ്തകങ്ങളിലോ പറഞ്ഞിട്ടുള്ള ശാസ്ത്രത്വങ്ങൾ മനസ്സാക്കി കഴിഞ്ഞാൽ നമുക്ക് കർമ്മഫലമായിട്ട് കർമ്മകാണ്ഡത്തിൽ അനുഭവയോഗ്യമാക്കാം, അതിൻ്റെ പ്രയോഗത്തിൽ വരുത്താം. മെഡിസിൻ പഠിച്ചവർ അവരെന്ത് ചെയ്യും? അതിൻ്റെ ഗുളികയെല്ലാം ഡോക്ടർമാർ രോഗികളെ ആ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് പരിശോധിച്ചിട്ട് ചികിത്സ നടത്തുന്നു. സിമ്പിൾ കാര്യം. ആ വേദവരികളിലെ അല്ലെങ്കിൽ മെഡിക്കൽ പുസ്തകങ്ങളിലെ ശാസ്ത്രത്വങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കർമ്മകാണ്ഡത്തിൽ ഉപയോഗിക്കാം. ഇതെല്ലാം, പക്ഷെ ഇതെല്ലാം പറയുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിപ്പോൾ നമ്മളെ പഠിപ്പിക്കുന്ന വേദമാണ്. നമ്മൾ വേദത്തെ പറ്റി എന്താ ധരിച്ചിരിക്കുന്നത്? വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ മറ്റേ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അവിടെ കിടന്ന് ഉപദേശിച്ചതാണ് വേദത്തിൻ്റെ സാരാംശം.
ഭഗവത്ഗീതയിൽ കൃഷ്ണ ഇതെല്ലാം ഈ കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം ഉപദേശിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഒരു കെമിസ്ട്രി ബുക്ക് ഇംഗ്ലീഷിലാണ് അടിച്ചത് എന്ന് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കെമിസ്ട്രി ബുക്ക് മലയാളത്തിലാണ് അടിച്ചതെന്ന് വെച്ചുകൊണ്ട് അത് ആ മലയാള അധ്യാപകൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അധ്യാപകൻ പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അയാൾ പഠിപ്പിക്കുമ്പോൾ ആ വരിയിൽ ഇത്ര ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ട്, ഇത്ര അക്കങ്ങളുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോകും. അല്ലാതെ അയാൾക്ക് വരെ എന്ത് പഠിപ്പിക്കാൻ പറ്റും? അതുപോലെ വേദങ്ങൾ സംസ്കൃതത്തിൽ എഴുതിയെന്ന് വെച്ചിട്ട് സംസ്കൃതം പഠിച്ചുകൊണ്ട് മാത്രം വേദങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അത് സംസ്കൃതത്തിൽ എഴുതി എന്ന് വെച്ചത് കൊണ്ട് സയൻസ് അറിയുന്ന ആൾക്കാർ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പലതും കാണും. അവിടെയാണ് കുഴപ്പം പറ്റിയത്. അപ്പൊ നമ്മൾ ശാസ്ത്രത്തിലൂടെ, നമ്മളിപ്പോൾ സയൻസും കൂടിയും പഠിക്കുകയാണ് വേദത്തിലൂടെ, വേദത്തിൽ എഴുതുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഇതിൻ്റെ പ്രാധാന്യം അവർ ഇത്രയും വിവരിച്ച് പറയുന്നത്. ഇനി അടുത്തേൻ എന്താ പറയുന്നത് നോക്കാം. യജുർവേദം അധ്യായം 21 മന്ത്രം 48. ഋഷി സ്വസ്ത്യാത്രേയഹ ദേവത സരസ്വതി ആദേഹ ഛന്ദഹ തൃഷ്ടുപ് സ്വരഹ ധൈവതഹ ദേവം ബർഹി സരസ്വതി സുദേവമിന്ദ്രേ അശ്വിന തേജോന ചക്ഷുർ അക്ഷ്യോർ ബർഹിഷാദതുർ ഇന്ദ്രിയം വസുവനേ വസുധേയസ്യ വ്യന്തു യജാം. ഭാവാർത്ഥം: അന്തരീക്ഷത്തിലും ഗുരുവിലും ജ്ഞാനം കുടികൊള്ളുന്നു, മാത്രമല്ല വിവേകികളിലും വിദ്യ തികഞ്ഞവരിലും ചക്ഷുഷിലും ജ്ഞാനം കുടികൊള്ളുന്നു. ഐശ്വര്യ ലബ്ധിക്കായി വിവിധ മാർഗങ്ങൾ കൈക്കൊണ്ടാലും പദാർത്ഥത്തെ മനസ്സിലാക്കി ഭാവങ്ങളിലൂടെ നിങ്ങൾ ഐശ്വര്യത്തെ സ്വീകരിച്ചാലും. അന്തരീക്ഷത്തിലും ഗുരുവിലും ജ്ഞാനം കൂടിക്കൊള്ളുന്നു. ഈ അറിവ് ജ്ഞാനം ആരെടുത്താ ഉള്ളത്? അന്തരീക്ഷത്തിലുണ്ട്. നോക്കിയാൽ മനസ്സിലാവും. ആപ്പിൾ വീണ് നോക്കിക്കഴിഞ്ഞാൽ ആ ഭൂമി ആകർഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഒരു മത്സ്യം ഇങ്ങനെ വെയിലത്ത് വെറുതെ കിടന്നു കഴിഞ്ഞാൽ കുറേ കാലം ഉണങ്ങിക്കഴിയുമ്പോൾ അത് കേടുകൂടാതെ അങ്ങനെ നിൽക്കുമെങ്കിലും നമുക്ക് മനസ്സിലാക്കാം മത്സ്യത്തെ എല്ലാം സംരക്ഷിച്ച് അല്ലെങ്കിൽ കുറേ കാലത്തേക്ക് സംസ്കരിച്ച് വെക്കണ്ടെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയാൽ മതി. ഉപ്പുവെള്ളത്തിലുള്ള മത്സ്യമാണെങ്കിൽ കുറച്ചും കൂടി അധികം നിൽക്കുന്നതാണ്. അപ്പം മനസ്സിലായി ആ ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മത്സ്യത്തെ എല്ലാം ഉപ്പ് ചേർത്തിട്ട് ഉണക്കിക്കഴിഞ്ഞാൽ കുറേ കാലം കൂടി. ഇങ്ങനെ പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ സയൻസ് മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കണമെന്ന് വേദം പറയുകയാണ്. അപ്പൊ അത് എവിടെയുണ്ട്? അന്തരീക്ഷത്തിലുണ്ട്. പിന്നെ നമുക്ക് പോയാൽ അത് നമുക്ക് നേരിട്ട് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ ഗുരുനാഥനിലെ ചെല്ലണം, ഗുരുക്കന്മാരുടെ അടുത്ത് പഠിക്കാൻ പോകണം. ഗുരുക്കന്മാരിൽ നിന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഗുരുക്കന്മാരല്ല. സയൻസ് അറിയുന്ന ഗുരുക്കന്മാർ, ഭാഷ അറിയുന്ന ഗുരുക്കന്മാർ, ഭാഷ പഠിക്കണമെങ്കിൽ ഭാഷ അറിയുന്ന ഗുരുക്കന്മാരുടെ അടുത്ത് പോകണം. വേദങ്ങളെ സയൻസ് അറിയണമെങ്കിൽ സയൻസ് അറിയുന്ന ഗുരുക്കന്മാരുടെ അടുത്ത് പോകണം. അപ്പൊ അവർ പറഞ്ഞു തരും, സംശയമൊന്നുമില്ല. ഗുരുക്കന്മാരിലും ജ്ഞാനം കൂടിയൊന്നും കുടികൊള്ളുന്നു. കൂടാതെ വിവേകമുള്ളവരും സ്വയം പഠിച്ചു മനസ്സിലാക്കും. ഗുരുക്കന്മാരില്ലെങ്കിലും നമുക്ക് വിവേകം ഉണ്ടെങ്കിൽ, കുറേയെല്ലാം സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ പുതിയ പുതിയ മനസ്സിലാക്കാൻ പറ്റും. വേദത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വിദ്യ നേടിയവരിലും പഠിച്ചവരിലൂടെ വേണം ജ്ഞാനം കുടികൊള്ളുന്നത്. അവരിലാണ് ജ്ഞാനം കുടികൊള്ളുന്നത്. നിങ്ങൾ പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളവരുടെ പിന്നാലെ പോയിട്ട് ജ്ഞാനം നേടാൻ നോക്കും. ഇതാണ് വേദം പറഞ്ഞിരുന്നത്. ചക്ഷസ്സുകളിലും കണ്ണിലൂട്ടിയെല്ലാം നമുക്ക് എല്ലാം കേൾക്കുന്നേയും കാണുന്നേയും രുചിക്കുന്നേയും എല്ലാം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ജ്ഞാനം നേടാൻ പറ്റും. നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിക്കണം ജ്ഞാനം നേടാൻ വേണ്ടിയിട്ട്. ജ്ഞാനം ലഭിക്കും, അവിടെ നല്ല ജ്ഞാനം ലഭിക്കും. ഐശ്വര്യത്തിനായി ഇത്തരം വിവിധ മാർഗങ്ങൾ സ്വീകരിക്കുക. ഐശ്വര്യം നേടേണ്ടി ഇങ്ങനത്തെ പല മാർഗങ്ങൾ ഉപയോഗിച്ചിട്ട് പുതിയ രാസതത്വങ്ങൾ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ ലോകം പുരോഗമിക്കും. ഇതാണ് വേദം പറയുന്നത്. വേദമല്ലാതെ വേറെ ആരെയും ആശ്രയിക്കാനും വേറെ ഒരു ചുക്കും പറയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കി ജ്ഞാനം നേടിയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുരോഗതി ഉണ്ട്, ഐശ്വര്യം നേടാം. അല്ലാതെ വേറെ വഴിയൊന്നും വേദം പറഞ്ഞു തരുന്നില്ല.
അല്ലാതെ വേദത്തെ പറയുന്നതെന്ന് വെച്ചാൽ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഉപദേശിക്കുന്ന കാര്യമൊന്നുമല്ല. ഇത് സയൻസിലൂടെ നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കാനാണ് പറയുന്നത്. ഇതിന് സയൻസുമാണ് പറയാൻ പോകുന്നത് വേദം. അതാണ് അടുത്തതിൽ പറയുന്നത്, പദാർത്ഥത്തെ മനസ്സിലാക്കി വിവിധ ഭാവങ്ങളിലൂടെ ഐശ്വര്യം നേടുക. പദാർത്ഥത്തെ പറ്റി പഠിക്കണം. ഒരു വർഷം ഉപ്പ് കിട്ടിയാൽ ഇതെന്താ സാധനം, ഇത് എങ്ങനെ ഉണ്ടായിരിക്കുന്നത്, എന്തിനെ കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്, അത് സോഡിയം ക്ലോറൈഡ്, ഈ സോഡിയം ക്ലോറൈഡിൻ്റെ പ്രത്യേകത എന്തെല്ലാമാണ്, അത് ഏത് ഉപയോഗിച്ചാൽ കൃത്രിമമായിട്ട് ഉണ്ടാക്കാം, സോഡിയം ക്ലോറിനുമാണ്, സോഡിയം ക്ലോറിൻ എന്തുകൊണ്ടാണ് കൂടിച്ചേർന്നത്, അതിനൊരു ആറ്റത്തിൻ്റെ അവിടെ ബോണ്ടുകളെല്ലാം ഉണ്ട്, കെമിക്കൽ റിയാക്ഷൻ എല്ലാം ഉണ്ട്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ സോഡിയം വേറെ അടുത്ത് നിൽക്കി അതിനെ യോജിപ്പിച്ചിട്ട് നമുക്ക് ഉപ്പ് ഉണ്ടാക്കാം. ഉപ്പിൻ്റെ ഗുണങ്ങൾ എന്താണ്, ആ മണ്ണിലെല്ലാം ചേർക്കാത്ത കഴിഞ്ഞാൽ വളർന്ന തെങ്ങിനെല്ലാം ഉപ്പിടുന്നത് കണ്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല വളർന്നാ പറയുന്നത്. അപ്പം ഇങ്ങനെയെല്ലാം പദാർത്ഥങ്ങളെ മനസ്സിലാക്കി അവയുടെ വിവിധ ഭാവങ്ങളിലൂടെ അതിന് പല ഗുണവിശേഷങ്ങളുണ്ട്. അതിനെ തന്നെ സോഡിയം ക്ലോറൈഡിനെ മുറിച്ചാൽ സോഡിയം കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലോണം കത്തുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ഉപയോഗമെല്ലാം എന്തെല്ലാമാണ്, അപ്പം ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ ജ്ഞാനത്തിലൂടെ വേണം, ബുദ്ധി ഈ വേദങ്ങൾ പറയുന്ന ജ്ഞാനത്തിലൂടെ വേണം നിങ്ങൾ പുരോഗതിയിലേക്ക് കടക്കാൻ. ഐശ്വര്യം ലഭിക്കുന്ന പറയുന്നു, അതിലൂടെയാണ് നിങ്ങൾക്ക് ഐശ്വര്യം ലഭിക്കുക. അല്ലാത്ത ഓരോ വഴിയൊന്നുമില്ല, ബുദ്ധി തന്നിട്ടുണ്ട് പ്രവർത്തിക്കുന്നത്. ഇനി അടുത്തേരം എന്താ പറയുന്നത് നോക്കാം. യജുർവേദം അധ്യായം 19 മന്ത്രം 31. ഋഷി ഹൈമവർജി ദേവതാ യജ്ഞ ചന്ദ അനുഷ്ടുപ്പ് സ്വര ഗാന്ധാര ഏതാവത് രൂപം യജ്ഞസ്യ യത് ദേവൈർ ബ്രഹ്മണാകൃതം ഏതത് സർവമാപ്നോതി യജ്ഞേ സൗത്രാമണി സുദേ. യാജ്ഞികർ രണ്ടാം ജന്മത്തെയും യജ്ഞകർത്താവ് യജ്ഞോപവീതത്തെയും സ്വീകരിക്കുന്നു. വിവേകികൾ ഈശ്വരനെയും വേദത്തെയും വിശദമാക്കുകയും അതിലൂടെ യജ്ഞം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. യാജ്ഞികൻ രണ്ടാം ജന്മം നേടുന്നു, വിദ്യ നേടിക്കഴിയുന്ന രണ്ടാം ജന്മമാണ്. ഈ പൂണൂലിടുന്നത് രണ്ടാം ജന്മത്തിലേക്ക് കടക്കുകയാണ്. വിദ്യ നേടുമ്പോഴാണ് പൂണൂലിടുന്നത്. അതിലൂടെ അവര് രണ്ടാം ജന്മമാണ്. അത് വിദ്യ ഇല്ലാത്ത വ്യക്തി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ജന്മമാണ്. വിദ്യ നേടിക്കുമ്പോൾ അവന് പുതിയൊരു ജീവിയായി മാറുകയാണ്, അതവൻ്റെ രണ്ടാം ജന്മമാണ്. വിദ്യ നേടിക്കഴിഞ്ഞാൽ അജ്ഞാനി എന്ന് പറഞ്ഞാൽ ഒന്നാം ജീവിതത്തിലേക്ക് ജനിച്ച പാടെ എങ്ങനെ ജീവിക്കുന്നവനാണ്, അവൻ അജ്ഞാനിയാണ്. അവൻ ജനിച്ച പാടെ അതേപോലെ അങ്ങ് ജീവിച്ചു പോവുകയാണ്. പക്ഷെ വിദ്യ ഈ ജ്ഞാനങ്ങളെല്ലാം നേടിക്കഴിഞ്ഞാൽ അവന് പുനർജന്മമാണ്, വേറൊരു ജന്മമാണത്. വിദ്യയുള്ളവൻ വേറൊരു ലോകത്താണ് ജീവിക്കുന്നത്, ജ്ഞാനത്തിൻ്റെ ലോകത്തിൽ. യജ്ഞകർത്താവ് യജ്ഞോപവീതം സ്വീകരിക്കുന്നു. ഈ യജ്ഞോപവീതം സ്വീകരിച്ചിട്ടാണ് വിദ്യയിലേക്ക് പോകുന്നത്. അപ്പൊ യജ്ഞോപവീതത്തിന്റെ പിന്നിൽ ഒരു സയൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പ്രപഞ്ച രഹസ്യമാണെങ്കിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു തത്വത്തിലൂടെ നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ യജ്ഞോപവീതത്തിനൊരു പ്രാധാന്യമുണ്ട്, അത് നമുക്ക് പിന്നീട് കാണാം. സയൻസ് പഠിക്കുമ്പോൾ അത് കെമിസ്ട്രിയിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. വേറെ തരത്തിലൊന്നും കെമിസ്ട്രി അറിയാത്തവനൊന്നും അത് മനസ്സിലാവില്ല. കെമിസ്ട്രിയിലൂടെ വേണം യജ്ഞോപവീതം എന്താണെന്ന് മനസ്സിലാക്കാൻ. അത് വലിയ ശാസ്ത്ര രഹസ്യങ്ങളാണ്, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ അർത്ഥമാണ് മനസ്സിലാക്കാൻ പോകുന്നത്, അതിൻ്റെ ജ്ഞാനമാണ് ഉള്ളിൽ ധരിക്കേണ്ടത്. അല്ല വെറുതെ ഇങ്ങനെ നടന്ന് വിട്ടിച്ച് നടന്നിട്ട് കാര്യമില്ല. വേദം പഠിക്കുമ്പോൾ ഇതെടുത്തിടുക എന്ന് പറഞ്ഞാൽ വേദം തുടങ്ങേണ്ടത് ഇതിൽ നിന്നാണ്, ജ്ഞാനം തുടങ്ങേണ്ടത് ഇതിൽ നിന്നാണ്. പ്രപഞ്ചമുണ്ടായ ആ രഹസ്യത്തിൽ നിന്ന് വേണം തുടങ്ങാൻ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തുടങ്ങിയിട്ട് മനസ്സിലാക്കണം ഈ സത്യങ്ങളെല്ലാം. അതല്ല ഇതിൻ്റെ അകത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നോക്കാം. വിവേകികൾ വേദത്തെയും ഈശ്വരനെയും വിശദമാക്കി തരും. വിവേകമുള്ളവർ വേദത്തിൽ പറയുന്ന ഈശ്വരൻ എന്താണ്, വേദത്തിൽ പറയുന്ന ഈശ്വരനെയും എല്ലാം വേദത്തെയും വിശദമാക്കി തരും. വേദത്തിലുള്ള സയൻസുകൾ മുഴുവൻ വിവേകികൾ വിവരം വിശദമാക്കി തരും. വേദത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള സയൻസുകളാണുള്ളതെന്ന് വിവര വിജ്ഞാനമുള്ളവർ വിവേകികൾ പറഞ്ഞു തരും. അവർ ഈശ്വരൻ എന്താണെന്ന് പറഞ്ഞു തരും. ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത് ആ പ്രപഞ്ച രഹസ്യം മുഴുവൻ അവർ പറഞ്ഞു തരും. ഇന്നും ശാസ്ത്രലോകം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്,
അത് വിവേകികൾ വേദത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു കൊടുക്കും ലോകത്തിൽ. നമ്മൾ പറയാൻ പോവുകയാണ് ലോകത്തോട് എന്താണ് ഈശ്വരൻ എന്നുള്ളത്. എന്നിട്ടോ അതിലൂടെ യജ്ഞം അനുഷ്ഠിക്കുവാനാകുന്നു, അതിലൂടെ ആ ശാസ്ത്രതത്വം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കാം. നമുക്കും വേണമെങ്കിൽ വേറെ മനുഷ്യനെ ഉണ്ടാക്കിയിടാം ആ ശാസ്ത്രതത്വത്തിൻ്റെ അനുസരിച്ച്. ഉപ്പൊന്നും കടലിൽ നിന്ന് വാരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കൃത്രിമമായിട്ട് ഉപ്പുണ്ടാക്കാം. വെള്ളം കൃത്രിമമായിട്ടുണ്ടായ ഹൈഡ്രോജനും ഓക്സിജനും കൂടി യോജിപ്പിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും. എന്തും ചെയ്യാം ശാസ്ത്രത്തിൻ്റെ അടുത്ത്. കടൽ വെള്ളം കുടിക്കാൻ പറ്റില്ല, കടൽ വെള്ളത്തെ ശുദ്ധീകരിച്ച് നമുക്ക് കടൽ കുടിക്കേണ്ട വെള്ളമാക്കാം. പക്ഷെ ഇതിനെല്ലാം എന്ത് വേണം? ജ്ഞാനം നേടണം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ സയൻസ് ആണ്. സയൻസ് എല്ലാം എവിടെയുണ്ട്? വേദങ്ങളിലുണ്ട്. വേദം പഠിക്കൂ. നമ്മൾ വേദം പഠിക്കാൻ പോവുകയാണ്. ഇതെല്ലാം ആരാ പറയുന്നത്? വേദങ്ങളാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? വേദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആകെ സത്ത എന്ന് പറഞ്ഞാല് ഗീതയിൽ മറ്റേ കൃഷ്ണൻ ഉപദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളിലാണ് എന്നും പറഞ്ഞിട്ടാ പോകുന്നത്. ഇതല്ലേ എവിടെയാണ് വേദം? വേദം അതുമല്ല എവിടെ കിടക്കുന്നത്? അവിടെ കൃഷ്ണൻ പറയുന്ന കാര്യങ്ങളും വേദത്തിൽ കാണും. പക്ഷെ വേദത്തിൽ എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ശാസ്ത്രത്വങ്ങൾ പ്രപഞ്ച രഹസ്യങ്ങൾ മുഴുവനാണ് ഉള്ളത്. അത് കുറെ കൃഷ്ണനും പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞില്ല എന്നൊന്നും പറയുന്നില്ല. കൃഷ്ണൻ അക്കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് വേദത്തിലെ പ്യുവർ സയൻസ് എടുത്ത് പറയാനല്ല പോയിരിക്കുന്നത്. പക്ഷെ വേദങ്ങളിൽ പ്യുവർ സയൻസ് ആണ്. ഒരു കെമിസ്ട്രി ബുക്കിലും എഞ്ചിനീയറിംഗ് പുസ്തകത്തിൽ എന്താണോ ഉള്ളത് അത്തരത്തിലാണ് അത് സമീപിക്കുന്നത്. കൃഷ്ണൻ മനുഷ്യന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ അർജുനനെ അധർമ്മത്തിനെതിരെ പോരാടാൻ വേണ്ടിയുള്ള ഒരു കാര്യത്തിലേക്ക്, അത് ഹിസ്റ്ററിയാണ്. ആ ഹിസ്റ്ററിക്കാണ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ലോകം ഇങ്ങനെ മുന്നോട്ടേക്ക് പോകണം, അധർമ്മികളെയെല്ലാം ഇല്ലാതാക്കി നല്ലൊരു സുന്ദരമായ ഒരു ലോകമുണ്ടാക്കുക. അതാണ് കൃഷ്ണൻ്റെ ഇതിലൂടെ പറഞ്ഞു വരുന്നത്. അത് പൊളിറ്റിക്സും ചരിത്രവും പോകുന്ന ഗതികളാണ്. ഇത് പ്യുവർ സയൻസാണ് വേദത്തിൽ. വേദത്തിലെല്ലാം ഉള്ളത് കൊണ്ട് അക്കാര്യങ്ങളും അതിൻ്റെ ഇടക്കെല്ലാം പറഞ്ഞിരിക്കും. അത്ര വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഇതിലുള്ളത് 90% അപരാ സയൻസാണെന്ന് ഉപനിഷത്തിലൂടെ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തേക്ക്.